10 വർഷമായി എനിക്ക് രണ്ട് പെൺമക്കളാണ് ഉള്ളത്. മൂത്ത മകള് സിസ്റ്ററായി, രണ്ടാമത്തെ മകള് കല്യാണം കഴിച്ച് 6 വയസ്സായ ഒരു മോനുണ്ട്. പിന്നെ ഒക്ടോബർ മാസമാണല്ലോ, ഇന്ന് ഈ മാസം കൂടുതൽ ജപമാല ചൊല്ലി കൂടുതൽ അനുഗ്രഹങ്ങൾ വാങ്ങിക്കുന്ന മാസമാണല്ലോ. അതിനെ പ്രതി ഞാനൊരു നിയോഗം വെച്ചൊരു ജപമാല കൊന്ത കെട്ടാൻ ആഗ്രഹിക്കുന്നു. കൊന്ത കെട്ടുന്നതിന് വേണ്ടുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. നന്മ നിറഞ്ഞ മുറിവ് ചെല്ലുന്നതിന് ദൂരീസം ചെല്ലുന്നതിന് പച്ച ഗ്രീൻ ബീൻസ് കടല, പിന്നെ സ്വർഗസ്ഥനായ പിതാവിനുള്ളത് സാധാരണ കടല തന്നെ കെട്ടാൻ, പിന്നെ നൂല്, സൂചി, കുരിശുണ്ടാക്കാനായിട്ട് പപ്പായയുടെ തണ്ട്, ബ്ലേഡ്, ഇത്രയും സാധനങ്ങളെ കൊണ്ട് ഞാൻ ജപമാല കെട്ടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഞാൻ കെട്ടിയ ജപമാല വചനങ്ങളും. പിന്നെ നിയോഗത്തിനായിട്ട് ഞാനിത് അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി, അങ്ങയുടെ നാമപൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, അന്നൊന്നും വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ, ഇന്ന് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതിനോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ വിശ്വമേ, നന്മ നിറഞ്ഞു മറിയുമേ, സ്വസ്തി കത്താവങ്ങയിലൂടെ സ്ത്രീകളിൽ അങ്ങ് അംഗീകരിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അംഗീകരിക്കപ്പെട്ടവനാകുന്നു, പരിശുദ്ധ മറിയുമേ, തമ്പുരാനമേ, ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു ഉടനമയാമേ, നന്മ നിറഞ്ഞു മറിയുമേ, സ്വസ്തി കത്താവങ്ങയിലൂടെ സ്ത്രീകളിൽ അങ്ങ് അംഗീകരിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു, പരിശുദ്ധ മറിയുമേ, തമ്പുരാനമേ, ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊണ്ടണമേയാമേ, നന്മ നിറഞ്ഞ മറിയുമേ, സ്വസ്തി കർത്താവങ്ങയിലൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു, പരിശുദ്ധ മറിയുമേ, തമ്പുരാനമേ, ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമേ. പിതാവിനും പുത്രനും വിശുദ്ധാത്മാവിനും സ്തുതി.